വെൽക്കം ടു ഫുഡ് ടാഗ്. വാട്ടർമെലനും പഞ്ചസാരയും മാത്രം ജ്യൂസാക്കി കഴിക്കാതെ അതിൽ 2 കാര്യങ്ങൾ കൂടെ അഡീഷണലായിട്ട് ചേർത്ത് ഉണ്ടാക്കിയാലുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ജ്യൂസ് വേറെ ലെവലാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോയിലേക്ക് പോണേ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇപ്പോൾ വാട്ടർമെലനെ തണ്ണിമത്തൻ അതുപോലെ വത്തയ്ക്ക എന്നൊക്കെയാണ് ഓരോ ഇടങ്ങളിൽ ഓരോ പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ തണ്ണിമത്തനാണ് കേട്ടോ. ഇത് നല്ല മൂത്തതായിട്ട് നന്നായിട്ട് വിളഞ്ഞതായിട്ട് വേണം വാങ്ങാനായിട്ട്. അപ്പോൾ ഇനി ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൂത്തതാണോ എന്ന് അറിയാനായിട്ട് ഇതിൽ നരച്ച പോലെ ആട്ടോ ഉണ്ടാവുക. തോല് നല്ല ഡാർക്കായിട്ടല്ല, നരച്ച പോലെയാണ് നല്ല മൂത്തതായെന്ന് അറിയാനുള്ള വഴി. അപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷം ഞാനിവിടെ ഒരു ടിഷ്യൂ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പലതിലും കാണാറുണ്ട് ഇതുപോലെ നമ്മൾ ഇത് കളർ ചേർക്കണമാണോ ഇല്ലയെന്ന് അറിയാനായിട്ട് ഇതുപോലെ ടിഷ്യൂ എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ ഒരുപാട് കളർ ആവണ്ടെങ്കിൽ അത് എന്താണ് അവർ ഫുഡ് കളറും പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ വാട്ടർമെലണിൽ നാച്ചുറൽ ആയിട്ടുള്ള കളറാണ് ഉള്ളത്, ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതിന് സ്വതേ ഒരു കളറുണ്ടല്ലോ, അതാണ് ആ ടിഷ്യൂലായിരിക്കണത്, ലൈറ്റായിട്ടതും. അപ്പോൾ ഞാൻ എന്താ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പുതിനയില. ഒരുപാട് ഇഞ്ചിയും പുതിനയും ആവണത് ഇവിടെ അധികം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര പൊടിച്ചതുമാണ് ചേർക്കണത്. പഞ്ചസാര ഇല്ലാതെ തന്നെ ഈ വാട്ടർമെലൺ നല്ല മധുരമുണ്ട് കേട്ടോ, പക്ഷേ കുറച്ച് ഇട്ടു എന്ന് മാത്രം. അപ്പോൾ എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് വന്നാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വെറുതെ പഞ്ചസാരയും അതുപോലെ വാട്ടർമെലൺ മാത്രം ബ്ലെൻഡ് ചെയ്യാതെ അഡീഷണലായിട്ട് ഇതുപോലെ ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കഷ്ണങ്ങളും കടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.